Hassan is Emmy. Guys, guys, Hassan is all going to be a Hassan Bua. Hello guys, hello guys, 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 apa nama lepo la tu? Workshop la tu. Nama kita padanya workshop la orang la. Nama kita cerakan Nepal ni orang kerapan tu. Apa? Semua tu sahaja awalnya nama lepo ni chatannya kanu tu. Chatannya kanu tu chatadi ojo tu. Nama lepo ni besi tu boleh tu. Apa? Semua tu sahaja engkau tu beranak chatannya orang marana. Apa? Ini nama lepo ni kanu. Apa? Chatadi Iritty juga marana tu. Emikar itu tu. Apa? Semua sahaja lepo ni kanu. Pilih nama lepo ni beri orang orang lepo kerjini. Kadinya, ni mana asyik ada test review, maatro lagi ni, biar peribadi orang tu hilang. Pinnya, orang itu samdosh war tu orang ni. Ada entah nari apa. Nampaknya asyik ni, nampaknya kita oju view orang tu hilang tu sampai tu. Ia airnya biola sampai tu. Nampaknya asyik nampaknya kita konten, nampaknya mandi mandi terima ni. Free ait, anu mandi mandi terima ni kita konten sampai tu. Nampaknya asyik paling alkali tu joy tu orang tu. Pinnya, pelajar kan dengan cehi tu orang tu. Apa anu ke asyik ni, segala puji juga. Orang mansham boleh orang tu cehi tu. Yang kita mumbi ecer, korang alkali asyik apa mani tu orang tu. Apabila asam berada ni, nenggil itu, nampol resoru da, nenggil itu setiawan setiawan. Ipam, korai alkar asam ni terdiri dari apa? Anu, nampol korju, nampol macam macam korai alkar. Innu asam ni terdiri dari apa? Nenggil ke, orang ke orang ceri ceri stabil la. Ile, setiawan macam la, kerja itu macam ni. Nampol asam, orang kerja le tiru je, bahasa asam, bangkrut apa mani je orang. Pasal, tiga dosa kerja, nampol malapur tu, nampol wise group ni ikhul je. Tiga wajah tegal tiru, setiawan macam la, ni ni, edu mana macam la, macam ni. Innu orang ni la, nampol asam, angkara korai, nampol kau ni LP tu la, adio kasam ni, semuanya macam macam tu kasam ni samseri. Pasal, ipa asam ni tu beri orang la, livin. Semua orang asam ni tu orang tu kari urik. Orang tu pelajar beri orang la. Atau orang asam balai ni, orang tu. Aduh, orang tu, nampol semuanya asam ni kau ni beri orang. Asam ni tu, asalnya ni, nama kita ini lelit. Sebab nama kita ini berada di negara Puan Bodoh, nama kita Iritty kado, Emikar itu ada fan, ada boleh orang peribadi orang kerja. Abang innalah cellam berada, tapi innalah nama kita warshopil aipe, abang warshopil peribadi orang kerja itu baik mana aipe. Ramb free leh, itu pinna ucapnya ramb free aye. Nama kita bandi aiti pinna beri aipe, ni nama kita. Nama kita ni keliendra Iritty leh dia tu, nama kita itu ada tu na. Amal naya re, amal Emikar itu dia tu, pinna orang peribadi orang kerja itu. Adanya nama kita kajian sama berada, nama kita. Fan fit jeli, aduh boleh la korang peribadi itu, korang cuci peribadi itu. Guys, nama kita nanti ni berita kalian, sorry Iritty le, tanah itu, nama kita Emikar itu, nama kita subscribe berita ni Nilambur, Nilambur, peribora, Jobin, Jobin, Jobin jangan itu, ada itu Nilambur, Wadikara mana pulih le berita, pulih crossbar fit dia, mana ini le mana le? Ini le mana crossbar fit dia, tu mana baru baru ni? Nilambur itu, na wife ini, kita crossbar video tu, ni apa, nama le, ni boleh ni subscriber ane, guys, ni ni crossbar mana, teri, ini tu orang kilometer ni, itu orang shop ni, ada kereta ni macam ni, ni orang orang time ni buat ni, guys, ada ni tu, ini tu perhatian, karena itu orang kilometer ni, mungkin orang ni le, itu orang shop ni, ni tu nama orang macam ni, ni boleh buat ni, peribar senang. Guys, ini nama kita ni ada Win subscriber. Ini perihora. Nama ini apa? Perihora. Winot. Winot. Guys, kasih orang tu. Pulley ini total itu nama kita ini India lembaga le. Building. Ah, building. Kita nama kita amal hospital ni. Ini tu tempat apa? Pulley waiting center ni. Royal waiting. Ini work India tu work kerana ni. Pulley banding anda tu. Cuci bangun. Thank you. Boom. Guys. Pengen sendiri ada, jadi subscribe orang orang ni minta ni. Cerkannya orang kerapan ada, cerkannya mereka kalau planning, entah mana nanti kan. Mata anju fanum, pina light, pina adil, cuci ni red light ni. Mereka bimana tu lagi ni minyak minyak katana. Aduh light ni je, nanti plan je tu nanti kan. Balik ni dah ini bandir peribadi orang kerja free ay. Pina nama orang bandir bani kerja macam tu. Boleh, nama orang Emmy kan, nama guru sambung orang dandan tu. Ada ni lah, ada ceri storage base aduh boleh na. Andres chan. Ah Andres tu. Boleh, dia tu nama orang pasal gaya mobile ni, semua macam dia. Customer itu lah nominik juga iran nila. Aini kanak kanak. Sifat anggaran lah bandir kelir. Ada orang bandir itu seru, orang tu seru. Lama lalu ini orang customer itu model laki dah. Nominik ni size ni anak kait di, katit laki dah. Okay okay. Aini anak kait bila nalla raksin macam itu, ada normal raksin itu. Nalla nalla, amala seat ni, kuri kurcium orang nalla quality la raksin. Grind sahaja kamera. Alatana. Apa ini sahaja tu, nama seat ni nadi gua kamera jodoh. Apa nalla kaiin baka sahaja baka. Ini nama ke fixer dah lah, nama lada arkeo kawando. Warna mana yang kubiyika? Elinggil. Ada dalam macam apa? Oh, ya, agam tu righta. Tapi nama mana bandir tu endo? Di depo lihat gede sambo. Nama kita kayim macam aduh, leh na tiada sahangan lah macam storage jodoh. Aduh, leh sahno tu ada? Elinggil ada.
ഇവിടെ അതിന്റെ പല സൈസ് സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ, വലുതും ചെറുതും ഒക്കെ ആയിട്ട് പല ടൈപ്പ് സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഉള്ളിലല്ലേ, ഉള്ളില് നമ്മളിത് ഇത് ചെയ്യുന്ന വെച്ചാല് ഇപ്പൊ ഇത് ഞാൻ കമന്റ് കണ്ടിട്ട് ഇപ്പൊ സബ്സ്ക്രൈബർ കമന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളില് ലൈറ്റും കൂടി വെച്ചോക്കാം, ഞാൻ കമന്റ് നോക്കി. ഇത് ആറ് LED ഉണ്ട്, ആറ് LED നമ്മള് മൊത്തം ചുറ്റും ഇങ്ങനെ ഒരു പീസ് അവിടെ, ഒരു പീസ് അവിടെ, അങ്ങനെ ആറ് പീസ് ഇങ്ങനെ ബാക്ക് സൈഡ്. രാത്രി നമ്മള് കിടക്കുമ്പോ ഉപകാരപ്പെടുന്നതാണ് ഈ LED. ഓരോ പീസ് ഇത് ട്യൂബ് ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് വെളിച്ചം ഉണ്ടാവും. പിന്നെ ഫാനിന്റെ കണക്ഷൻ ഇടുന്നുണ്ട്, ഇന്ന് തന്നെ ഇപ്പൊ ഫാനും സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ അടിയിൽ റെഡ് ലൈറ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്, രാത്രി ഇങ്ങനെ മിന്നുന്ന നമ്മുടെ വണ്ടിയുടെ ചുറ്റിനും ഇതേപോലെ ഇങ്ങനെ ഇത്ര സാധനങ്ങളിലെ. ഇന്ന് പൊളിച്ചെടുക്കും, അതെ ഇന്ന് പൊളിച്ചെടുക്കും നമ്മൾ. അതെ ഗൈസ്, അപ്പൊ ഫാൻ ഇപ്പം വരും കേട്ടോ. അപ്പൊ ഒരു വണ്ടി പിന്നെ കണ്ണൂരിൽ നിന്ന് കൊടുത്തിരുന്നുണ്ട്, അത് വരേണ്ട ഒരു താമസമുള്ളൂ. നമ്മുടെ വണ്ടി വെക്കുന്ന പോലെ തന്നെ വേറെ ടൈപ്പ് സാധനം കേട്ടോ, വേറെ സാധനം നമ്മുടെ വണ്ടി. ഇത് കുറച്ച് വലുതാട്ടോ, പിന്നെ അതൊക്കെ അതിന്റെ വേറെ മോഡലാണ്. അത് വരുന്ന വെച്ചാല് പഴയ മോഡലാണ്, ഫൈബർ ടൈപ്പാണ്. അതാവുമ്പോ നമുക്ക് സ്ക്രൂ അടിക്കണം. ഇപ്പം വരുന്ന നമ്മളെ ഫ്ലൈവുഡില് സാധാ കമ്പനി ഓരോ വണ്ടിക്കും വരും. നമ്മളിപ്പോ ഓർഡർ ഉണ്ടെങ്കിൽ ഇതിപ്പോ കൂടുതൽ വെയിറ്റ് താങ്ങൂല, പിള്ളേരൊന്നും ഇരുത്താൻ പറ്റൂല. നമ്മളിപ്പോ അങ്ങത്താക്കുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് കസ്റ്റമൈസ്ഡ് തകിട് വെച്ചിട്ട് ആ സൈസിൽ അളവിൽ ഉണ്ടായി കൊടുക്കും. ആ കസ്റ്റമൈസ്ഡ് അതാകുമ്പോ പിള്ളേർ ഒന്ന് ഒരു 10 വയസ്സുള്ള പിള്ളേർക്ക് വരെ ധൈര്യമായിട്ട് എന്തിരിക്കാം, ഒന്നുമില്ല പൊട്ടൂല. ഈ കാണുന്ന സാധനമൊക്കെ അൾട്ടോ 800 അങ്ങനെയുള്ള സംഭവത്തിന് വെക്കുന്നുണ്ടോ? ചെറുത് അൾട്ടോ 800 അല്ലെ, ചെറിയ അല്ലേ, അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളുണ്ട്. ഒരു പണി തീരുമ്പോ അടുത്ത പണി വരുന്ന അലിയൻ, അലിയൻ എന്ന് ഫ്രീ ആവുന്നു അപ്പോഴേ നമ്മുടെ വണ്ടിയുടെ പണി നടക്കുള്ളൂട്ടോ. ഓരോ വണ്ടി ഫ്രീ ആക്കി ഇടും, വീണ്ടും വീണ്ടും അടുത്ത വണ്ടി വരും, അലിയും വീണ്ടും കൊടുക്കും. എന്തായാലും അലിയും ഫ്രീ ആയിട്ട് വേണം നമ്മുടെ വണ്ടിയുടെ പണിയെടുക്കാൻ. ഗൈസ് ഈ വണ്ടിയിലോട്ടോ നമ്മുടെ സാധനം വന്നിരിക്കുന്ന കണ്ണൂരിന്. വണ്ടി അപ്പുറം നിർത്തും, എമ്മിക്ക് ഇവിടെ നിർത്തുന്നു വിചാരിച്ച, പക്ഷെ നിർത്തിയില്ല അല്ലേ. കണ്ണൂരിന്നു കോഴിക്കോട് നല്ല ബസ് വരുന്ന ഹൈവേ, ഇവിടെ നിന്ന് ബസ് വരുമ്പോ ഞാനും സിഗ്നൽ കൊടുക്കും, പല പയ്യനാണ് അവിടെ എത്തും. അപ്പോഴത്തേക്ക് ക്ലീനറോ കണ്ടക്ടറോ ഇവിടെ സാധനം എടുത്താളോ എത്തും. സൽമാൻ എന്ന് പറഞ്ഞ പുള്ളി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് സിഗ്നൽ കൊടുത്തു, ആശാ സിഗ്നൽ കൊടുത്ത് ശിഷ്യം പോയി എടുക്കും. ഓ അതാണ് കണ്ണൂരിൽ നിന്നാണ് സാധനം വരുന്നത്. ഇന്നലെ ഇക്ക പറഞ്ഞ പോലെ അല്ലെ സാധനം നമ്മുടെ ഇരുട്ടി കിട്ടാനില്ല സാധനോ. അല്ല അത് ബെൽറ്റ് അല്ല, ഫാന് സ്റ്റോക്കുള്ള വന്ന്. മഴക്കാലം അങ്ങനെ ഫാന് പോവില്ല, ചൂട് കാലത്താണ് ഫാന് കൂടുതലോ. അപ്പൊ ഒന്ന് ഒരു പീസോളം നമ്മളെ വണ്ടിക്ക് 4 പീസോളം ഫാൻ. അപ്പൊ 4 പീസ് അപ്പോ കോഴിക്കോട് നിന്ന് സ്ഥിരം എടുക്കല്. അപ്പൊ നമ്മള് വണ്ടി മറ്റന്നാൾ പോയി. ഇത് പറയുമ്പോ എനിക്ക് നല്ല ചിരി വരുന്നു, കാരണം ഇന്നലെ എമ്മിക്ക പറഞ്ഞില്ലേ ഇരിട്ടിയുടെ അവസ്ഥ സ്പെയർ പാർട്സിന്റെ. അതിലും ഒരാള് എമ്മിക്കയുടെ കൂട്ടുകാരനല്ല കേട്ടോ, എല്ലാരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ഒന്ന് രണ്ടാൾ എന്നോട് പറഞ്ഞില്ലേ അവർക്ക് അറിയുന്ന ആളൊരു മോശമായി പോയി. അപ്പൊ അവര് കുറ്റപ്പെടുത്തിയതല്ല, നമുക്ക് കിട്ടാത്തതിന്. ഇപ്പൊ എനക്ക് വിഷമം എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് സ്പെയറിന് വയ്ക്കുമ്പോ സാധനം എല്ലാം അറിയുമ്പോ ഒരു ബുദ്ധിമുട്ട്. ബാക്കി ആക്സറീസ് എന്തും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇത്രയും ഒരു 10-12 ആക്സറി ഷോപ്പ് ഉണ്ട് ഇരിട്ടി തന്നെ, എന്നിട്ടൊരു സ്പെയർ പാർട്സ് കിട്ടുന്നില്ല, അതൊരു മോശം തന്നെയാണ്. അപ്പോൾ ആർക്കാലും ഇപ്പോൾ അവർക്കില്ലാത്ത പണിയാണ് മറ്റവർക്ക് കിട്ടും. അതെ, കാരണം ടൊയോട്ടൻ്റെ ഒരു സാധനം വരെ ഇരിട്ടി കിട്ടൂല. ടൊയോട്ട എന്നാൽ അത്രയും ബ്രാൻഡ് വണ്ടിയാണ്, അത്രയും വണ്ടികൾ ഇരിട്ടിയിലുണ്ട്. ടൊയോട്ടൻ്റെ ഒരു പാർട്സ് വരെ ഇരിട്ടി കിട്ടൂല. മഹീന്ദ്രൻ്റെ കാര്യമായിട്ടില്ല, മഹീന്ദ്രയുടെ ആവുമ്പോൾ 10% to 20% മാക്സിമം ഉള്ളത്, ബാക്കി ഒരു സാധനവും ഇല്ല. അതുകൊണ്ട് പറഞ്ഞതാണ് കസ്റ്റമേഴ്സ് വന്ന് പറയുന്നത് ഇവിടുന്ന് കിട്ടുന്നില്ല കണ്ണൂർ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട്. ഗൈസ് അതായിട്ട് എമ്മിക്ക് ഇന്നലെ പറഞ്ഞ്, അപ്പൊ എമ്മിക്കാണ് ഇന്നലെ 2-3 പേര് വിളിച്ചെന്നൊക്കെ പറഞ്ഞ അല്ലേ. ഗൈസ് നമ്മുടെ കൂടുതലുള്ള സൽമാന് വണ്ടി മാറിപ്പോയി, ഇപ്പൊ ഞങ്ങൾ രണ്ടും പോവാട്ടോ സാധനം എടുക്കാൻ വേണ്ടി. നമ്മളിനി ഇപ്പൊ ടൗണിലേക്ക് പോകണം. ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടോ. ഓ പണ്ട് ഭയങ്കര തിരക്കുണ്ടായ ഏരിയയാണ്, ഇപ്പൊ ആളും ഇല്ല പേരുമില്ല അല്ലേക്ക, ഒരു മനുഷ്യ കുഞ്ഞില്ല. ഗൈസ് അപ്പൊ എമ്മിക്ക് അടുത്ത് ഫാൻ കിട്ടിട്ടോ, നമ്മുടെ 4 ഫാൻ എത്തിയല്ലേ എമ്മിക്ക. 1, 2, 3, 4 അതെ, ആ ധനലക്ഷ്മി എന്ന് പറഞ്ഞ ബസ്സിനായിട്ടോ വന്നത്. ഇനി നമ്മൾ നേരെ ഷോപ്പിലേക്ക് പോലെ ഫിറ്റിങ്ങും പരിപാടിയൊക്കെ അല്ലേ. അതെ, ഞങ്ങൾ നല്ല ഇക്ക കഴിഞ്ഞ കൊറേ ദിവസമായിട്ട് ഈ ഫാൻ വേണ്ടി കഷ്ടപ്പെട്ടോ. ലാസ്റ്റ് ഇന്ന സെറ്റ് ആയിരുന്നു അല്ലേക്ക. കഷ്ടപ്പെടുന്ന അങ്ങനെ പറയല്ല, മഴക്കാലമായിട്ട് ഇനി നമ്മൾ നേരെ കടയിലേക്ക് പോട്ടോ. അതെ നമ്മുടെ ലോകം. ഞാനും ഇക്ക കൂടെ ഇതാ ബസ് സ്റ്റാൻഡിന്റെ പിന്നിലാക്കി ഞങ്ങൾ പോവാട്ടോ, നേരെ കടയിലേക്ക് വെച്ച് പിടിക്കാട്ടോ. നേരത്തെ ഇവിടെ കിട്ടില്ല ആളായിരുന്നു, വലിയ കൊണ്ട് വണ്ടി പോലും ബസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചെറുതായിട്ട് ആളൊക്കെ കുറഞ്ഞിട്ടുണ്ട് അല്ലേക്ക. എന്നാലും ആളുണ്ട് ടൗണിലല്ലേ. നമ്മള് ഷോപ്പില് വണ്ടിയെല്ലാം നല്ല മോശമാണ് നടക്കുന്നത്. ആക്സസറീസ് മെക്കാനിക്കൽ അങ്ങനെയുള്ള ഏരിയയിലൊന്നും വലിയ വലുതായിട്ട് ബാധിച്ചില്ല. ഈ ഹോട്ടൽ അല്ലേ, കൂൾ ബാർ, ടെക്സ്റ്റൈൽസ്, ഫാൻസി കട അവിടെയൊക്കെയാണ് ചെറിയ ചെറിയ പണി കിട്ടിയത്. കഴിഞ്ഞ ദിവസം ആ കാണുന്ന ടൗണിൽ അവിടെ ആയിട്ട് ഒരു കോവിഡ് രോഗി, അതായത് ഒരു പ്രതി ഓടി അങ്ങോട്ട് കയറി പോലീസൊക്കെ പിടിച്ചു അല്ലേക്കാ. ഇന്നലെ അത് വേറെ കാര്യമായിട്ടൊന്നുമില്ലെന്ന് പറയുന്നത്, ബസ് മാത്രം യാത്ര ചെയ്ത് വന്ന് കൈയോടെ പിടിച്ചു തന്നെ പിടിച്ചു. അവിടെയായിരുന്നു പ്രശ്നം ഉണ്ടായത്. 6-inch ഫാൻ
ഈ സാധനം ഉണ്ടോ ഈ പറഞ്ഞ ഫാന? നമ്മളവിടെ വയറെല്ലാം വലിച്ച് ക്ലാമ്പിൽ കൊടുക്കും, റൊട്ടേഷനും കാര്യങ്ങളുണ്ട്, അതിന്റെ സ്വിച്ച് ഇതാണ്. ഇത് അത്യാവശ്യം നല്ല സെറ്റപ്പ് സാധനം കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ള നമ്മൾ ബസ് ഫിറ്റ് ആക്കുന്നത് ആണല്ലേ, അതൊരു 15 വലിപ്പം ഉണ്ടാവും. നമുക്ക് അതിന്റെ ആവശ്യമില്ല, ഇത് ആവശ്യമില്ല. ഇത് നാല് ഫാൻ വെക്കുന്നുണ്ട്, നാല് സൈഡ് വെക്കുന്നുണ്ട്. ഒരു ഫാനല്ല, നാല് ഫാൻ വെക്കുന്നുണ്ട്. ഗൈസ് ഈ ഫാൻ കേട്ടോ നമ്മൾ വെക്കണ ഫാൻ അല്ലേ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര സന്തോഷം വർത്തുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഗൈസ്, നമ്മളെ കുറിച്ച് ഒരു ട്രോൾ ഇറക്കി കേട്ടോ. ഞങ്ങൾ തന്നെ ഇന്നലെ ഞങ്ങള് പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ നേരത്ത് ഈ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഇതൊന്ന് സെർച്ച് ചെയ്തിട്ട് ഈ ബുള്ളറ്റിന്. അപ്പോൾ സെർച്ച് ചെയ്യാൻ നേരത്ത് ഇങ്ങനെ വന്ന് കിടക്കുകയാണ് ഞങ്ങൾ നോക്കാൻ ഏതാണ്ട് 6 മണിക്കൂറായിട്ട് ഞാൻ ഉണ്ടെന്നുള്ള ട്രോൾ വന്നിട്ട് അടിപൊളി ട്രോളോ കേട്ടെ. ചിരിച്ച് ഊപ്പറിളകി കാരണം ഞാനും ലിബിനും അപ്പനും അമ്മ എല്ലാവരും കൂടി ഇരിക്കുന്നതാണ് നമ്മൾ ഈ സംഭവം കണ്ട. എന്തായാലും ചെയ്താലുള്ള തല ഒരു രക്ഷയില്ല കേട്ടോ. ആ പുള്ളി എന്തായാലും കുറേ ടൈം എടുത്തിട്ടാണ് വീഡിയോ ചെയ്തിട്ട്, കാരണം നമ്മുടെ എല്ലാ വീഡിയോയുടെ ഓരോ ഇത് വെച്ചിട്ടാണ് അതിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. പോളി ട്രോൾ കേട്ടോ. തീർച്ചയായിട്ടും അത് ആരെ ചെയ്തതെന്ന് വെച്ചാൽ ഇർഫാൻ ട്രോൾസ് എന്നോ അങ്ങനെ എന്താ പറഞ്ഞ ചാനലാണ്. അപ്പം ആ വീഡിയോ ട്രോള് അല്ല ആ വീഡിയോ ലിങ്ക് ഈ വീഡിയോ ഈ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട് കേട്ടോ. മാക്സിമം എല്ലാവരും കണ്ടു നോക്കണം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഒരു യൂട്യൂബറിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ട്രോളൊക്കെ കേട്ടോ. ട്രോളൊക്കെ കിട്ടിയാൽ പൊളിച്ച് ഇനിയിപ്പോൾ ട്രോൾ അറിയാതെ ഇനി ചെയ്തോ അല്ലേ. നമുക്കൊരു വിഷയമല്ല കേട്ടോ ആരെന്ത് പറഞ്ഞു, നമുക്കൊരു വിഷയമില്ല. എന്തോരോ ട്രോളോ അല്ലെ, എന്തോരം പേരും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ട്രോളർമാരും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളെ കുറിച്ച് എന്ത് ട്രോൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല, ഒരു കോപ്പറേറ്റ് ഞങ്ങൾ അടിച്ചു തരൂല. അതെ, നമുക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പിന്നെ എത്ര ചെറിയ ട്രോൾ, ഇതൊന്നും നമുക്കൊരു വിഷയമുള്ള കേസല്ല. കാരണം നമ്മുടെ വീഡിയോയുടെ അടിയിൽ എല്ലാ ദിവസവും തരുള്ള വിഷയമുള്ള കേസല്ല. ഇപ്പൊ നമ്മുടെ ഷെഫിക്ക് നമ്മുടെ വണ്ടി നേരെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട് ബേക്കിലേക്ക് കൊണ്ടുപോകും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ വണ്ടി ഇട്ട് പണിയാൻ പറ്റത്തില്ല, കാരണം ചാറുപറ വണ്ടി വരുമ്പോൾ പിന്നെ നമ്മുടെ വണ്ടി പണിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വണ്ടി എടുക്കുകയാണ് ബേക്കോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ ലിബിയുടെ അടുത്ത് ഫാനുണ്ട്, പിന്നെ ലൈറ്റ് നാല് ഒരെണ്ണം വണ്ടിക്കത്തുണ്ട്, ബാക്കി ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഒരു കാര്യം പറയുകയാണ്, നമ്മൾ അറബിയൻ ഗോൾഡിൻ്റെ ഒക്കെ ഒരു ചാനൽ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലേ. അതെ, നമ്മുടെ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷെമീർക്ക ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാം ഷെമീർക്കിനെ സപ്പോർട്ട് ചെയ്യണം. ഇക്കയുടെ ചാനലിൽ ലിങ്ക് എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ അടിയിലുണ്ട്. മാക്സിമം പുള്ളിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എമ്മിക്ക് ഇത് എവിടെ ഇരിക്കുന്നുണ്ട്, എമ്മിക്കയുടെ പുതിയ ചാനൽ വീഡിയോയിലുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ മേലിപ്പോയി വീഡിയോ പഠിക്കും. അപ്പോൾ നമ്മുടെ ചെറുക്കനെ നേരെ കയറ്റി കേട്ടോ ലൈൻ വലിക്കാൻ വേണ്ടി. ലൈൻ വലിക്കണം, ഫാൻ ഫിറ്റ് ചെയ്യണം. ഇക്ക അവിടെ നിറച്ച് വണ്ടിയാണല്ലോ, ഇക്ക അവിടെ നിറച്ച് വണ്ടിയാടുത്തില്ല. എന്നാ പറ്റിയതാ, എങ്ങനെ, എവിടെയുള്ള പയ്യനാ, ആരൊക്കെ ഉണ്ട്? എന്റെ മനാപ്പനോട് പറഞ്ഞു ഒന്നും പറ്റില്ല, ആരെ കുഴഞ്ഞു വേണോ. അല്ല, ഇത് എവിടെ ഉണ്ട്? AJITH ഉണ്ട്, അമലയിലാ. ആരും വന്ന പറയേ, ഗൈസ് ഇരിട്ടി നിൽക്കാൻ നേരത്ത് കാറക്സ് നിൽക്കാൻ നമ്മുടെ ആശാൻ ആശാൻ്റെ എവിടെ നിൽക്കുന്നു, നമ്മുടെ ബസ് സ്റ്റോപ്പിന് അവിടെ എങ്ങനെ ആർക്കും ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ആരും എടുക്കാനില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആശാൻ പുള്ളിനെ കൊണ്ട് അമലേ വന്ന കേട്ടോ. ആശാൻ പോവാൻ തോന്നുന്നു, തിരക്കാൻ തോന്നുന്നു. അങ്ങോട്ട് ഞാൻ ചീറിപ്പാഞ്ഞ് പോകുന്ന കണ്ടു വേണ്ടി, ഇപ്പം തിരിച്ചറിയാൻ തറഞ്ഞു നിർത്തിയതാ. ചേട്ടായി പോയി കേട്ടോ, ചേട്ടായി പോയി. ചേട്ടാ, ഞാൻ എന്നെ സംബന്ധിച്ച് വെച്ചാൽ നമ്മുടെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വെച്ചാന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ വർക്ക്ഷോപ്പിന് അവിടെ വെച്ച് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ആരും എടുക്കാനില്ലെന്ന്. അതിൽ പിന്നെ ചേട്ടയൊക്കെ വർക്ക്ഷോപ്പിൽ നിന്ന് പിന്നെ വണ്ടി ഓട്ടോ അപ്പിലേക്ക് കേട്ടോ പോണേ. അപ്പം വർക്ക്ഷോപ്പിൽ നിന്ന് ഓടിപ്പോയി ആളെ എടുത്ത് ഇപ്പോൾ അമലയെ കൊണ്ട് അഡ്മിറ്റ് ആക്കിയെന്നാ പറഞ്ഞത്. ആശാൻ ആര് ഹെൽപ്പ് ചെയ്യും, ഒരു മടിയില്ല കേട്ടോ പുള്ളിക്ക്. അതാണ് ആശാൻ, എല്ലാവരും ആശാൻ ഹെൽപ്പ് ചെയ്തിരിക്കും. ഗൈസ് ആശാൻ വി സെമ്മി, ഗൈസ് ആശാൻ വി സെമ്മി, ഗൈസ് ആശാൻ ഒരാളെ കൊണ്ട് പോയിരുന്നു കേട്ടോ. അപ്പൊ ആശാൻ പോവാ, ആശാൻ വി സെമ്മി. അപ്പൊ ആശാൻ ഓക്കെ. അപ്പം ഇപ്പൊ നമ്മൾ ഈ ഒരു നാല് ഫാനും ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മൾ ചുറ്റിന് ഈ ഒരു നാല് ഫാനും അതുപോലെ തന്നെ ഈ 6 LED നമ്മുടെ പരിപാടി, ഇപ്പോൾ ഉള്ള പരിപാടി കേട്ടോ. ഇതുണ്ടോ പിന്നെ അതുപോലെ ഒരു ചെറിയൊരു മിസ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സോളാർ വെക്കുന്നുണ്ട്. അപ്പോൾ സോളാർ എങ്ങനെ സെറ്റപ്പ് ചെയ്യണം, അപ്പോൾ സോളാർ വെക്കുന്ന സമയത്തും സോളാറിൽ നിന്നും പിന്നെ നമ്മുടെ ഫാൻ വർക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ബാറ്ററിയിൽ നിന്നും ഫാൻ വർക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് രീതിയിലാട്ടോ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം, നമ്മുടെ ഫാനും അതുപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ വണ്ടിയുടെ അടിയിൽ കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ, കുറച്ച് പഴയ പാർട്സും അതുപോലെ പഴയ സ്റ്റീറിങ്ങും അതുപോലെ കുറച്ച് സംഭവങ്ങളുണ്ട് മാറ്റാൻ വേണ്ടി. അപ്പോൾ അത് നമ്മൾ അടുത്ത ദിവസം തന്നെ മാറ്റി നമ്മളെ മാറ്റി വിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ സാധനങ്ങളെല്ലാം കയറ്റി സമ്മ സെറ്റാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ലാസ്റ്റ് പരിപാടി കേട്ടോ, നമ്മുടെ വണ്ടിയിലുള്ള ലാസ്റ്റ് പരിപാടിയാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇനി ഒരു പരിപാടിയും കൂടെ ഉള്ളൂ, അതായത്
സോളാർ ഫിറ്റ് ചെയ്യാന്നുള്ള ആ സോളാറും കൂടെ ഫിറ്റ് ചെയ്താൽ നമ്മുടെ വണ്ടിയുടെ എല്ലാ പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞു. അതാണ് ഇനി ഒരു പെൻഡിങ് ആയിട്ടിരിക്കുന്ന കാര്യം. അതുപോലെ തന്നെ നമ്മുടെ ആക്സസറീസ് അതുപോലെയുള്ള സംഭവത്തിൽ ഇനി ഫാനും കൂടെ ഉള്ളു കേട്ടോ, ഫിറ്റ് ചെയ്യാൻ വേണ്ടി. വേറെ ഒന്നുമില്ല. പിന്നെ എമ്മിക്ക് നമുക്ക് സബ് ആകുമ്പം തരാമെന്നുണ്ട്, അത് വരണം, അത് വന്നു കഴിഞ്ഞാൽ അത് ഫിറ്റ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ചുറ്റിന് റെഡ് ലൈറ്റ് ഇങ്ങനെ നമ്മുടെ വിമാനത്തിലൊക്കെ മിന്നുന്നത് ലൈറ്റ് ഇല്ലേ, അതുപോലത്തെ ലൈറ്റ് വെക്കാനുള്ള ഒരു പ്ലാനിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി പോകുന്നൊരു പെട്ട ലുക്ക് ആയിരിക്കും ആ സംഭവം വെച്ച് കഴിഞ്ഞാൽ. ഇങ്ങനെ ഇങ്ങനെ മിന്നി മിന്നി ഇതാണ് രാത്രി മാത്രം നമ്മുടെ വണ്ടിയുടെ ചുറ്റിനും ആ സംഭവം കൂടെ ഒന്ന് സെറ്റാക്കണം. ഗൈസ് ഫാൻ ഫിറ്റ് ചെയ്യാനുള്ള പ്ലാനിങ് കേട്ടോ. ഇപ്പം ഓരോ ഫാനും എവിടെയാണ് ഫിറ്റ് ചെയ്യുന്നുള്ള പ്ലാനിങ്ങിലേക്ക് കേട്ടോ. ഇപ്പം പല സ്ഥലത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ തലയടിക്കും, തല മുട്ടും, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ സ്ഥല സൗകര്യങ്ങൾ ഒപ്പിക്കട്ടോ. ഇപ്പം ഹൈറ്റ് കിട്ടേണ്ടി വരും അല്ലേ. ഓരോ ഫാൻ എവിടെ ഫിറ്റ് ചെയ്യുന്നുള്ള പ്ലാനിങ് കേട്ടോ. പല സ്ഥലങ്ങളും ഇവിടെ ഒട്ടി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത സ്ഥലങ്ങൾ ഇങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞാൽ ഇത് മറിച്ചിടേണ്ടി വരും അല്ലേ. എമ്മിക്ക വന്നു കേട്ടോ. എമ്മിക്ക വന്നത് ഇപ്പം പ്ലാനിങ് കേട്ടോ. ഫ്രണ്ടിൽ എവിടെയും പണി നടക്കൂല. ഫ്രണ്ടിൽ എവിടെയും കറക്റ്റ് വെക്കാനുള്ള സ്ഥലമില്ല. നമ്മുടെ ഫാന് പുള്ളി കറക്റ്റ് പറഞ്ഞോട്ടോ, ആറിഞ്ച് പത്തിഞ്ചാണ് തെണ്ടിപ്പോയെന്നല്ലേ. അല്ലേ മതി. അപ്പൊ ഈ ആറിഞ്ച് നമ്മളിപ്പോ ബേക്കിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്യണേ. അപ്പം ഇവിടുന്ന് നേരെ ഇങ്ങോട്ടും അവിടെ നേരെ ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് ക്ലാമ്പമ്മിൽ കൊടുക്കുമ്പോ നീ പറഞ്ഞ പോലെ തന്നെ എബിന് പറഞ്ഞ പോലെ ഒന്നിങ്ങോട്ടും കൊടുക്കുക. രാത്രി ഉറങ്ങുന്ന ടൈം നേരെ നമുക്ക് എടുക്കുമ്പോ അങ്ങോട്ട് കിട്ടും. അതേപോലെ ബാക്ക് ക്ലാമ്പമ്മിലും കൊടുത്താൽ മതി അല്ലേ. ആ ക്ലാമ്പമ്മിൽ എനിക്ക് കൊടുത്താലോടാ, ബാക്ക് ക്ലാമ്പ് കൊടുത്താൽ മതി. ഗൈസ് എന്ത് വേണേലും പറഞ്ഞാൽ മതി കേട്ടോ. ഇക്ക ചെയ്ത് കേട്ടോ അല്ലേ. നമ്മുടെ അളിയൻ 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 മാസ് അളിയൻ ഉയർ സത്യം പറഞ്ഞ നല്ല വിഷമമുണ്ട് കേട്ടോ അല്ലേ. ഗൈസ് അപ്പൊ നമ്മൾ ഒരെണ്ണം ഇവിടെയും അതേപോലെ തന്നെ ഒരെണ്ണം ഇവിടെ അടിക്കണം. അതെന്നെ സംബന്ധിച്ചാൽ ഇവിടെ വെക്കുന്ന ഫാന്റെ കാറ്റ് കറക്റ്റ് എനിക്കും കിട്ടും, ഇവിടെ വെക്കുന്ന ഫാന്റെ കാറ്റ് കറക്റ്റ് ലിബിനും കിട്ടും കേട്ടോ. അതാകുമ്പോൾ അടിപൊളിയാവും. ഫ്രണ്ടില് ഒരു ഓപ്ഷൻ ഇല്ല, കാരണം നമ്മുടെ ഇവിടെ നിറച്ച സാധനങ്ങളാണ്. ഒന്നും കിട്ടത്തില്ല കറക്റ്റ് ആയിട്ടല്ലേ. ഗൈസ് അപ്പൊ ഒരെണ്ണത്തിന്റെ ഹുക്ക് സെറ്റ് ആയിട്ടോ. ആ അളിയന്റെ റെക്സിൽ കൊണ്ടോ അളിയൻ തന്നെ അടിച്ച റെക്സിൻ ആട്ടോ അല്ലേ. എന്തായാലും ഇക്ക് ഈ സംഭവം തന്നെ എന്തായാലും വളരെ ഉപകാരം കേട്ടോ. കാരണം നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ സ്റ്റോർ ചെയ്യാം, കൈയും വെക്കാം. പിന്നെ ഇവിടെ ഇരുന്ന സാധനം ഞാൻ എടുത്ത് ഇവിടെ വെച്ചോട്ടോ. അപ്പൊ കൈ ഇവിടെ സപ്പോർട്ട് ചെയ്യാം. അടിപൊളി അല്ലേക്ക. അവിടെ എന്താണ് ഇവിടെ ഇതിന്റെ ഈ സംഭവം ഇവിടെ അല്ലേ ഇരുന്നേ. അത് ഞാൻ ജസ്റ്റ് ഇവിടെയും വെച്ചു. അപ്പൊ അടിപൊളിയായില്ലേ വണ്ടി കുട്ടപ്പനല്ലേ. കിഡിലെ സബും ഇപ്പം വെച്ചാക്കുന്ന സബല്ല, കിഡിലെ സബും കിഡിലെ ആമ്പും വരുന്നുണ്ട് നമ്മൾ സിറ്റിയില്. ഓക്സ്ഫോർഡിന്റെ ആമ്പും ജെബിഎലിന്റെ സബും സബും അതാട്ടോ നമ്മൾ വെക്കാൻ പോണെ. ഇപ്പൊ ഉള്ളത് അത്ര പോരെന്നാണ് ഇക്ക പറഞ്ഞത്. നോർമൽ ചൈന സാധനം, ആ ചൈന അല്ല. എമ്മിക്ക ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതാണ് അളിയനും അല്ലേ. ഗൈസ് ഇതൊരു പേര് ഫിക്സ് ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ കാറക്സ് എം എന്നിട്ട് അളിയൻ പറഞ്ഞു. അപ്പൊ അളിയൻ പറഞ്ഞ അളിയന്റെ പേരും കാണുന്നത്. അപ്പൊ പേര് തമ്മിലുള്ള വ്യത്യാസത്തിൽ ഇങ്ങനെ പെട്ടിരിക്കും അല്ലേ. ഇതിപ്പോ ഒരു കുടുംബ പ്രശ്നമായി മാറുമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. അയ്യോ നമ്മള് പേരിനെ വെയിറ്റ് കേട്ടോ എന്തായാലും അല്ലേ. ഗൈസ് അപ്പൊ നമ്മുടെ ഒരു ഫാൻ ഫിറ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ അടുത്ത ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. മൊത്തം നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം കൂടെ വെയിറ്റിംഗ് ആണ് അല്ലേ. രണ്ട് ഫാനും കൂടെ ഫിറ്റ് ഉണ്ട്. ഇതൊക്കെ നോക്കിക്കണം എമ്മിക്ക അല്ലേ. നോക്കിക്കുന്നില്ല, ഞാൻ ക്യാമറക്ക് വേണ്ടി പ്രതീക്ഷിക്കാണ്. ഇന്നലെ നിങ്ങൾ ഒരു കാര്യമാണ്, ഇന്നലെ ക്യാമറ ഇല്ലായിട്ട് ഉറങ്ങിയില്ല. സത്യമായ കാര്യം എമ്മിക്ക പറഞ്ഞു. രാത്രി മെസ്സേജ് അയച്ചില്ല, ലിവില് മെസ്സേജ് അയച്ചില്ല, ക്യാമറ കാണാനായിട്ട് ഉറക്കം വരുന്നില്ല. അത് ആ അവസ്ഥയിലുള്ളേ. സത്യം കേട്ടോ, ഇന്നലെ രാത്രി പുള്ളി വിളിച്ചു കേട്ടോ, നീ എത്രയും പെട്ടെന്ന് ഓടി വാ. ഇന്നലെ ഞാൻ അയിത്താൻ്റെ അടുത്ത് പെട്ടുപോയി. അപ്പൊ പിന്നെ അയിത്താൻ്റെ അടുത്ത് രാത്രി തന്നെ എമ്മിക്ക് വിളിച്ചു, നീ എങ്ങനെയാണ് ക്യാമറ കൊണ്ടുവാ.
ഒരു ഉസാറ് കിട്ടുന്നില്ല. അളിയ സത്യല്ലേ അളിയ? അല്ലേ ആ ഗായ് സത്യം, ലിബിൻ ഒരു ക്യാപ്പ് ഉണ്ട്, ആ ക്യാപ്പിന് അളിയും വെക്കണം പൂരി വേണ്ടി ഇവിടെ കിടന്ന് ഒരു ക്യാപ്പിന് വേണ്ടി. സത്യമായ കാര്യം രണ്ട് ഫാൻ വേണ്ടിയുള്ള സംശയം ചർച്ചയിലാണ്. നാല് ഫാനാണ് പക്ഷേ ഇതൊരു വെറൈറ്റി, സാധാ ഫിറ്റിംഗ് അല്ല ഇത്, ഇത് ഇന്ത്യയിലെ ഫസ്റ്റ് വാൻ ലൈഫ് ആണ്. അപ്പൊ ഇത് സൂക്ഷിച്ച് കണ്ടിട്ട് മരണ ട്രോളായിരിക്കും ഉറപ്പാണ്. അപ്പൊ നമ്മള് വളരെ എന്നാ പറയാ, ഇത് ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്തു, അപ്പൊ അടുത്ത രണ്ടെണ്ണം നമ്മൾ എവിടെ സെറ്റ് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിൽ ആട്ടോ. അപ്പൊ പല ആംഗിളിൽ വെക്കുന്നുണ്ട്, പക്ഷെ കാറ്റ് കിട്ടുന്ന ഒരു ചെറിയ വിഷയം ഇന്ന് ഉറപ്പാ. ഓ ഗൈസ്, ഇന്ന് വരുന്ന കമന്റ് ആലോചിച്ചാൽ നേരത്തെ ചിരിക്കുക, ഇന്ന് ഉറപ്പായിക്ക ഇന്ന് കമന്റ് ഒക്കെ തെറിയണ ആറാട്ടാൻ്റെ. ഓ ഓ എന്റെ പൊന്നോ, ഇത് നാളെ ഫിറ്റ് ആക്കി നമുക്ക് ഫാന് ഫിറ്റ് ആക്കാന്, ഇത് നാളെ ഫിറ്റ് ആക്കിയാ മതിയല്ലോ. കൺഫ്യൂഷൻ വെച്ചിട്ട് ഇതാ ഗൈസ്, നമ്മുടെ ഈ സംഭവം വന്നോണ്ട് ഫാൻ ഫിറ്റുള്ള ഐഡിയാസ് കിട്ടണല്ലോ കേട്ടോ. കറക്റ്റാ വെക്കാനുള്ള ഏരിയ നമ്മൾ കണ്ടുപിടിച്ചോണ്ടേ ഇരിക്കും കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി എമ്മിക്കാരുടെ ചാനല് പേര് ഫിക്സ് ആയിട്ടോ, കാറക്സ് എമ്മി എന്നാണ് ചാനല് പേര്. നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കാറക്സ് എമ്മി എന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. എല്ലാവരും കയറി കയറി വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്കും തല്ലി പൊളിച്ച് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് വീഡിയോ ഇട്ടോ, ഇന്ന് ആദ്യത്തെ പിന്നെ എൻട്രി വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. കമന്റ് വന്നതാണ് പിന്നെ സ്പാർക്കോ ഫ്ലാപ്പ് ഫിറ്റ് ആക്കാൻ. അതിപ്പോൾ ഞാൻ ഇന്നലെ രാത്രിക്ക് കണ്ടത്. അപ്പോൾ ഇനി നാല് സ്പാർക്കോ ഫ്ലാപ്പ്, അതാകുമ്പോൾ നമ്മളെ വീല് കുറച്ച് പുറത്തുള്ള ചെറിയൊരു തോതിൽ പുറത്തുള്ള, അപ്പോൾ കൂടുതൽ ചെളി തെറിക്കുന്നത് ഒഴിവായി കിട്ടും. അത് നമ്മൾ കുറച്ച് പുറത്താക്കിയിട്ടാണ് ഫ്ലാപ്പ് ഫിറ്റാക്കാം. നാല് സൈഡും നാല് ബ്ലാക്ക് സ്പാർക്കോ ഫ്ലാപ്പ് കിട്ടാം. അത് നിങ്ങളെ കമന്റാണ്, അതെല്ലാം കമന്റ് നോക്കി ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇനി കാറക്സിൽ നമ്മുടെ പണി ബാക്കിയുള്ള വെച്ചാൽ സബ് ആകുമ്പോൾ പിന്നെ അതോ ലൈറ്റ് അല്ലേ, ലൈറ്റിന്റെ പരിപാടി കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു, ബാക്കി എന്തെങ്കിലും കണ്ട കമന്റ് ചെയ്തോ. അതെ നിങ്ങൾ പറഞ്ഞോ. അതെ അതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ബാക്കിൽ ഫാൻ ഫിറ്റ് ചെയ്തോ കേട്ടോ. അപ്പൊ മൊത്തം നാല് ഫാൻ ഫിറ്റ് ചെയ്ത ഇവിടെ രണ്ടും അവിടെ ഫ്രണ്ടിൽ ഉണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം, അപ്പോഴേ നമുക്ക് കൂടുതൽ മനസ്സിലാവുള്ളൂ അല്ലെ. നമ്മൾ ഫിറ്റ് ചെയ്യാൻ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ളത് നമ്മൾ യാത്രയില് അവളെ വേണ്ട യാത്രയിൽ എന്താ വേണ്ട വെച്ചാൽ അറിഞ്ഞ് അത്യാവശ്യമാണ് കമന്റ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഫാൻ ഫിറ്റ് ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറഞ്ഞോ അല്ലേ. നമുക്ക് തീർച്ചയായിട്ടും ആ രീതിയിൽ മാറ്റി സെറ്റ് ചെയ്യാൻ അലുമിനിയം ഫാബ്രിക്കേഷന്റെ പണിയെല്ലാം എടുത്തോണ്ട് നമുക്ക് ഏരിയ കുറവാണ്. പിന്നെ വെച്ചാല് ഇങ്ങനത്തെ വർക്ക് പൊതുവെ എടുക്കില്ല. അതല്ല വാൻ ലൈഫ് എന്ന് പറയുമ്പോ ഇന്ത്യ ഫസ്റ്റ് എന്ന് പറഞ്ഞു. അതെ അതെ, നമ്മളെ ഏരിയ തന്നെ ആരും ഇല്ല. അതെ, ആദ്യമായിട്ട് എടുക്കുന്ന വർക്കാണ് നിങ്ങളുടെ വണ്ടിയിൽ നാല് ഫാൻ ഉള്ളിൽ. അതെ, കാറിൽ പൊതുവേ വരുന്നില്ലല്ലോ. എമ്മിനി വാനിൽ തന്നെ ഫ്രണ്ടിൽ രണ്ട് ഫാനാ വെക്കും. അളിയന്റെ തലയിടി അമ്മയല്ലേ. അമ്മലാന്ന് ഉദ്ദേശിച്ചത് ഹോസ്പിറ്റലാണ്, മറ്റുള്ളവർക്ക് അറിയില്ല നമ്മൾക്ക്. അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലായോ അമ്മല? അപ്പൊ സമയം 7 മണിയാ. ഇപ്പൊ ഈ വീഡിയോ ചവിട്ടി കുത്തി കയറ്റിയ മാത്രം നമ്മുടെ വീഡിയോ ഇന്ന് കേറത്തുള്ളൂ, 9 മണിക്ക് കേറത്തുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞാൽ ലിബിന്റെ കാപ്പ് അളിയൻ അടിച്ചു. അപ്പൊ ഗൈസ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമന്റ് രൂപത്തിൽ എഴുതാം. പിന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഉമ്മ നൽകണം. നിങ്ങൾക്ക് ഞങ്ങളുടെ ദേഷ്യമുണ്ട് സബ്സ്ക്രൈബ് ബട്ടൺ ചവിട്ടി പൊളിക്കണം കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം അല്ലേ. വീണ്ടും മറ്റൊരു വീണ്ടും കാണാതെ ഗുഡ് ബൈ. അതാണ് അതാണ് അല്ലേ.